ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ ഇല്ലേ? നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണ്. ഈ കാന്താരി കൊണ്ടുള്ള ഒരു ഗ്രിൽ ചിക്കനാണ്. അപ്പോൾ നമ്മളത് ചിക്കനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഈ ചിക്കൻ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാൻ പോവാണ്. അതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് ഞാനിടുന്ന ഇതുപോലെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഈ മൊബൈലിൽ കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നേരെ നോക്കാൻ പോകാം. നമുക്ക് ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാമേ. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം ഒന്ന് വരഞ്ഞെടുക്കാമേ. എന്നാലും നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടുമ്പം ഇതിനകത്തോട്ട് മസാലയൊക്കെ നല്ലോണം കയറത്തുള്ളൂ. ഒന്ന് നല്ലോണം ഒന്ന് വരഞ്ഞെടുക്കുകയാണ് ഇതുപോലെ. എന്നാലും നമുക്ക് മസാലയൊക്കെ ഇതിനകത്ത് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കാന്താരിയാണ്. അപ്പം കാന്താരി നമ്മൾ പറിക്കുന്നു. കാന്താരി പറിച്ച് നമ്മളിതൊന്ന് അരച്ചാണ് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഏകദേശം കാന്താരിയൊക്കെ പറിച്ച് കഴിഞ്ഞു. ശരിക്കും നമുക്ക് ഇത്രയും കാന്താരി വേണ്ട. നമ്മുടെ ആവശ്യത്തിനുള്ളത് അരച്ചെടുക്കാൻ പോവാണേ. നമുക്കിതൊന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ഈ ഒരു പരുവത്തിന് അടിച്ചെടുത്തേക്കാണ്. കാണാമോ? ഇതാണ് നമ്മൾ കുറച്ച് മുമ്പേ പറിച്ച് അരച്ചെടുത്ത കാന്താരി. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇത് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു ശകലം കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ടായിരുന്നു. അളവ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അരച്ചെടുത്തതാണ്. അതിട്ട് കൊടുക്കുക. ഇത് നമ്മുടെ അടുത്ത സാധനമാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയും പിന്നെ 2 തക്കാളിയും കൂടി ഇട്ട് അരച്ചതാണ്. അത് നമ്മൾ ശകലം ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചതാണ്. നമ്മളത് ഇട്ട് കൊടുക്കുന്നത്, പേസ്റ്റ് ആക്കിയത്. ഗരം മസാല നമ്മളത് ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അടുത്ത മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കൂടുതൽ ഇടുന്നില്ല, ഒരു 1.5 സ്പൂൺ ഇടുന്നുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നമ്മൾ കാന്താരി ഇട്ടിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരു 1.5 സ്പൂണേ ഇടുന്നുള്ളൂ. ഈ ചിക്കൻ മസാലയാണ് ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടൊരു സാധനമാണ്. നമ്മൾ ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നതിന് നമ്മൾ ശകലം തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നത്. നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നത്. നമുക്കിതിൽ കുരു ഒന്നും വേണ്ട. നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാമേ. നമുക്കിതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് പുരട്ടി കൊടുക്കുകയാണ്. നമ്മളിതുപോലെ ചിക്കൻ എടുത്തിട്ട് ഓരോന്നെടുക്കുക. ഇതുപോലെ അതിൻ്റെ വിടവിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണേ. നമുക്ക് ഇതുപോലെ ഓരോന്ന് നല്ലോണം മാരിനേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ മാക്സിമം ഇതിനകത്ത് എല്ലാ ഭാഗത്തും കൊള്ളണം. അപ്പോൾ നമ്മൾ നല്ലവണ്ണം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചിക്കന്. ഇതൊരു മിനിമം ഒരു 45 മിനിറ്റ്സെങ്കിലും നമ്മൾ റെസ്റ്റിന് വെക്കണം. അപ്പോൾ നമ്മൾ ആ സമയം കൊണ്ട് അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട്
അവസാനം ചെയ്യുന്നത് നേരെ ഇട്ട് കാണിക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ് റെസ്റ്റ് ഇരിക്കട്ടെ. നമ്മളപ്പം ഇതൊന്ന് തീ കത്തിച്ച് കൊടുക്കുകയാണ്. ആ മാരിനേറ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് ഇതൊന്ന് കത്തിച്ചെടുക്കാം. നമ്മളതിന് കുറച്ച് കനലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കനലൊക്കെ നമുക്ക് കത്തിച്ചെടുക്കണമെങ്കിൽ ആദ്യം ഒരു ശകലം വിറോ ഒക്കെ ഇട്ട് ഇന്ന് കത്തിപ്പിക്കണം ഇവിടെ. അപ്പോൾ നമ്മൾ കത്താൻ വേണ്ടിയിട്ട് നമ്മൾ കർപ്പൂരമാണ് വെച്ച് കൊടുക്കുന്നത്. ഈ നല്ലോണം ഒന്ന് കത്തി വരുമ്പോൾ നമുക്ക് കനലിട്ട് കൊടുക്കാം. അപ്പോൾ കനലയിലൊന്ന് നല്ലോണം തീ പിടിച്ച് കിടക്കണം. നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ളത് വലിയ മെഷ് കൊണ്ടൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഒരു ചെറിയൊരു മെഷ് എടുത്ത് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്നത് കാണാമോ, അത് വെച്ച്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് സിമ്പിളായിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കി എടുക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഈ തീ ഒന്ന് പിടിച്ച് വരട്ടെ. നമ്മളിത് നല്ലോണം കത്തി പിടിക്കാനായിട്ട് എൻ്റെ ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4-5 ചിരട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിരട്ടയും കൂടെ കത്തി പിടിക്കുമ്പം നല്ലോണം തീ ഒന്ന് കത്തി. എന്നിട്ട് ഇത് ശരിക്കും കനലാകണം. എന്നാലും നമുക്ക് ആ കരി ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. തീയൊക്കെ നല്ലോണം കത്തി പിടിക്കുന്നുണ്ട്. നമ്മുടെ ഈ വെള്ളത്തിൻ്റെ നടുക്ക് തന്നെ തീ കിട്ടപ്പോഴേ എന്താ രസം നോക്കും. നല്ലോണം കത്തി പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം കത്തി കനലാകുന്ന സമയത്ത് നമ്മുടെ കരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം കനലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരി ഇട്ട് കൊടുക്കുകയാണ്. ഇനി കരിയിലെല്ലാം കൂടെ നല്ലോണം തീ പിടിച്ച് നല്ലോണം കനലായി കിടക്കണം. എന്നാലേ ശരിക്കും ഹീറ്റ് മേളിലോട്ട് കയറത്തുള്ളൂ. നമുക്കിപ്പോൾ കരിയിൽ തീ പിടിച്ചിട്ടുണ്ട്. തീ പിടിച്ച് വരുന്നു. അത് നമുക്കിനി ഗ്രില്ല് വെച്ച് കൊടുക്കുവാണേ. നമ്മൾ ആ ഗ്രില്ല് താഴാതിരിക്കാൻ വേണ്ടി 2 കമ്പി താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഗ്രില്ലൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി കരിയും ഒന്ന് നല്ലോണം ഒന്ന് കനലാവും. അതോടുകൂടെ ഈ ഗ്രില്ലും ഒന്ന് ചൂടായി വരും. എന്നിട്ട് കരി നല്ലോണം പിടിക്കാൻ വേണ്ടി നമുക്കിത് ചെറുതായിട്ടൊന്ന് വീശി കൊടുക്കണേ. അന്നേരം എല്ലാ കരിയിലും ഒന്ന് തീ പിടിക്കും. നമുക്ക് ശരിക്കും നല്ല കനലായി വേണം കിട്ടാൻ. അപ്പം നമ്മുടെ ഈ മെഷൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്ന് എടുത്ത് ഇതിൽ തന്നെ വെച്ച് കൊടുക്കാം. ഓരോന്ന് ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. വെക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഇതുപോലെ എടുത്ത് വെക്കുക. നമുക്ക് എല്ലാം വെക്കാൻ സ്ഥലം ഇല്ലെങ്കിൽ പോലും സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു സൈഡ് ആ ചൂടനുസരിച്ച് ഒരു 15-20 മിനിറ്റോളം കിടക്കേണ്ടി വരും. നമുക്ക് ഇടയ്ക്ക് ശ്രദ്ധിക്കണം. നമുക്ക് കനലൊന്ന് അണയാതിരിക്കാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീശിയൊക്കെ കൊടുക്കണം. അപ്പോൾ ഒരു 15-20 മിനിറ്റോളം ഇതുപോലെ ഇരിക്കണം. അത് കഴിഞ്ഞ് നമുക്കിത് മറിച്ചിടണം കേട്ടോ. നമ്മളവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് കുറച്ച് നേരം വേകണം. ഞാൻ പറഞ്ഞില്ല, ഒരു 15-20 മിനിറ്റോളം വേകണം. അപ്പോൾ ആ സമയം ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ എന്താ ഒരു സുഖമെന്നറിയാമോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഈ കാലൊക്കെ വെച്ച് ഇങ്ങനെ ഒഴുക്ക് വെള്ളത്തിൽ ഇങ്ങനെ ഇരിക്കാൻ എന്താ ഒരു സുഖമെന്നറിയാമോ. ഈ സുഖം കഴിക്കുമ്പോൾ കിട്ടുമെന്നറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. ഈ സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി ആൾക്കാർ വന്ന് കുളിക്കാനും പിന്നെ അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ ഇവിടെ വരാറുണ്ട്. കാരണം നല്ല വെള്ളമാണിത്. ഇപ്പോഴും ഈ ഒരു വശമൊക്കെ നമുക്ക് കാണുമ്പം പണ്ടത്തെ ഒരു പരമ്പരാഗത രീതിയാണ് നമുക്കിവിടെ കാണുന്നത്. നമ്മളിരിക്കുന്നതിൻ്റെ ഈ വശത്തായിട്ട് ഒരു അണയൊക്കെ ഉണ്ടായിരുന്നു. പണ്ടത്തെ കാലത്തുള്ളതായിരുന്നു. അത് പിന്നെ ഒഴുക്കിലൊക്കെ ഒഴുകി പോയി. അതിൻ്റെ ഒത്തിരി പാർട്സുകളൊക്കെ നമ്മുടെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. പക്ഷേ ഇപ്പോഴും ആ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ അതുപോലെ തന്നെ ഇരിക്കുന്നു. അതിൻ്റെ ആ അണയുടെ സ്റ്റാർട്ടിങ് ഏരിയയും പൊസിഷനും ഒക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നു. നല്ലൊരു നമ്മൾ അടുത്ത് നോക്കുമ്പോൾ തന്നെ വലിയൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് അവിടെയൊക്കെ. നല്ല എൻജോയ്മെൻറ്റ് സ്ഥലങ്ങളാണ് ഇതൊക്കെ. സൈലൻറ്റ് സ്ഥലങ്ങളാണ്. പിന്നെ ഈ വെള്ളത്തിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ശബ്ദമാണ്. നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിടുവാണ്. അപ്പം വേഗുന്ന അനുസരിച്ച് നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വീശി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു സൈഡും കരിഞ്ഞു പോകും. അതിൻ്റെ ആ ഒരു കനൽ ചിലപ്പോൾ അങ്ങ് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. വീശി കൊടുക്കുവാണെങ്കിൽ കനൽ നല്ലോണം പിടിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീശി കൊടുക്കുമ്പം നമ്മളെ മാരിനേറ്റ് ചെയ്ത് വെച്ച് അതൊന്ന് വെന്ത് വരുന്നതിൻ്റെ മണമുണ്ട്. അത് സെപ്പറേറ്റ് അടിപൊളി ഒരു മണമാണ്.
ഇപ്പോഴേ ഇത്ര മണമാണെങ്കിൽ ഇതെല്ലാം വെന്ത് കിട്ടുമ്പം എന്താ അടിപൊളി സംഭവമായിരിക്കുമെന്ന് ഇപ്പോഴേ ഊഹിക്കാനുള്ളതേ ഉള്ളൂ. നമുക്കിത് മിക്കവാറും ഇത് മൊത്തം വീശിക്കൊണ്ടിരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. വീശിക്കൊണ്ടായിരിക്കും. വീട്ടിൽ പോലും ഇത്ര വീശിക്കും. ചില എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണയിൽ ഇതൊന്ന് ഗ്രില്ലായി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് മാറ്റി ഒതുക്കി വെക്കാമേ. വാഴയിലയിലോട്ട് മാറ്റുകയാണേ. നമുക്കിത് ടേസ്റ്റ് നോക്കാൻ പോവാണ്. ടേസ്റ്റ് നോക്കിയിട്ട് ഇത് എങ്ങനെയാണെന്ന് ഞങ്ങൾ പറയാമേ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ്. നമ്മളിന്ന് ഈ ഗ്രില്ല് ചെയ്തത് ഈ കളറ് ശരിക്കും കരിഞ്ഞതൊന്നുമല്ല. നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ ആക്ച്വലി ഈ കളറിലാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല മണമുണ്ടായിരുന്നു. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാമേ. അതിന് മുമ്പേ നമ്മൾ ഈ നാരങ്ങയെല്ലാം ഇതിനകത്തോട്ട് ഇങ്ങനെ പിഴിഞ്ഞ് സൂപ്പറായി വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചാലും അപ്പുറമായിട്ട് വെന്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി 12 സുഹൃത്തുക്കളുണ്ട്, അവരെയും കൂടെ വിളിക്കാം. അതെ നോക്ക്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്താണ്, പേര് സലിം എന്നാണ്. കഴിച്ചു കൊള്ളാമോ? നന്നായിട്ടുണ്ടോ? അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്, വെറൈറ്റി ടേസ്റ്റാണ്. അവിടെ ക്യാമറമാൻ തോമാച്ചിനോടുണ്ട്. അങ്ങനെ കൊള്ളാം, എല്ലാം നല്ല പാകമായിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുമുണ്ട്, നല്ല രുചിയുണ്ട്. ഇപ്പം എല്ലാം നല്ല നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അടിപൊളിയാണ്. ഇതുപോലെ വീടുകളിലൊക്കെ നമുക്ക് ചെയ്ത് നോക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ കോഴി വാങ്ങിച്ച് കഴിഞ്ഞാൽ 4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കാമെന്നുള്ളതേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, നിങ്ങൾ കണ്ടല്ലോ. സെറ്റപ്പായിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ ഇനി നല്ല നല്ല വീഡിയോകൾ കിട്ടാനായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കോൺ ടപ്പയെ അടിച്ചു പൊട്ടിക്കുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോ നമ്മൾ ഇതുപോലെ കാണുന്നവരെ സ്റ്റേ സേഫ്, ടേക്ക് കെയർ, ബൈ. സാറിനായിരിക്കും സാറിനാടാ കടയിൽ നിന്ന് വാങ്ങിച്ചത്, പൊറോട്ടോടെ കൊടുത്തോ? സാമ്പാർ സാമ്പാറെല്ലാം കൂടെ വെളിയിൽ ഇട് ചപ്പാത്തി ഞാനിത് ചെയ്തിട്ടുണ്ട്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ കമ്പി മുളക് പൊടി സെപ്പറേറ്റ് ഇതൊക്കെ എല്ലാം മിക്സിംഗ് ഒക്കെ ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് 2 കമ്പി ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി സെപ്പറേറ്റ് ആയിട്ട് മാറ്റും, നാരങ്ങ സെപ്പറേറ്റ് ആയിട്ട് മാറ്റും. Put ചീനച്ചട്ടി, put it in the അടുപ്പ്, put some coconut oil, put some കടുകുമണി. നമ്മളിങ്ങനെ തീ കല്ല് കയറില്ല, കല്ല് കയറുമ്പോഴത്തേന് കുത്തി കുത്തി കൊടുത്തിട്ട് ലിറ്റിൽ ചില്ലി പൗഡർ, ലിറ്റിൽ മല്ലി പൗഡർ, ലിറ്റിൽ കറി മസാല പൗഡർ, ലിറ്റിൽ ഉപ്പ്, നാരങ്ങ മുളക് പൊടിയുടെ ചാറ് ഇങ്ങനെ ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് മറിക്കും. അങ്ങനെ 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 ആയിട്ട് എടുത്ത് ട്രിപ്പ് ചെയ്ത് മറിക്കും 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 മറിക്കും. അത് കടുകുവറ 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 കട കാണാ കടലിൽ ഞെട്ടിയാ ഞാൻ ഞെട്ടി.